ഹായ് ഗായ്സ്, അപ്പോ ഇന്നത്തെ ഒരു വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരു ബിഗ് വെൽക്കം. ആൻഡ് ഇന്ന് ഈ ഒരു ഡ്രൈവിംഗ് സീരീസിന്റെ ഇതാണ് ലാസ്റ്റ് എപ്പിസോഡ്. അപ്പോ ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത, ഈ ഒരു നാല് എപ്പിസോഡ്സ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ട്രെയിലർ മുതൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് താങ്ക് യു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 100 വ്യൂവേഴ്സ് ആണെങ്കിലും എനിക്കത് ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആണ്. ഐ ഡിഡ്ന്റ് എക്സ്പെക്ട് ഇത്രയും നല്ലോണം പോകും, ഞാൻ വിചാരിച്ചില്ല. അപ്പോ ഈ വീഡിയോ കണ്ടു മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ 3 വീഡിയോ കണ്ടിരിക്കണം. എന്നാലേ നമുക്ക് ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതെനിക്ക് എപ്പോഴും തെറ്റുന്നതാണ്, കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്യുക. ആൻഡ് ഞാൻ വന്നിട്ട് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വേണ്ട, അത് വേണ്ട. അപ്പം ഞാനത് അപ്പം നിങ്ങളത് കണ്ടിട്ട് ഇങ്ങോട്ട് വരിക. അപ്പം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ മാതിരി ഇന്നത്തെ വീഡിയോ വിൽ ബി റിവേഴ്സിങ്. ഞാൻ റിവേഴ്സിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു പാർക്കിംഗ്, ഞാൻ അത് പറയുന്നില്ല, പാർക്കിംഗ് ഞാൻ ചെയ്യുന്നില്ല. പാർക്കിംഗ് വന്നിട്ട് നമ്മൾ വണ്ടി നല്ലോണം പഠിച്ചാൽ മാത്രമേ പാർക്കിംഗ് ചെയ്യാൻ പറ്റൂ. ചുമ്മാ ബേസിക് അല്ലെ, അത്യാവശ്യം തുടക്കക്കാർക്കൊക്കെ പാർക്കിംഗ് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. നിങ്ങൾ ഏത് വീഡിയോ നോക്കിയാലും പറ്റില്ല. വണ്ടി മുന്നോട്ട് പോവാനും കുറച്ച് അത്യാവശ്യം വണ്ടി ഒന്ന് റിവേഴ്സ് എടുക്കാനും പഠിച്ചാൽ പാർക്കിംഗ് പിന്നെ പറയണ്ട, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ പാർക്കിംഗ് ഞാൻ അങ്ങനെ ഡീറ്റെയിലായി പറയുന്നില്ല, ചെറുതായിട്ടൊന്ന് ഓടിച്ചു വിടുന്നേ ഉള്ളൂ. ബിക്കോസ് എനിക്ക് ഞാൻ ചെയ്യുന്ന വർക്കിംഗ് ഒക്കെ ഞാൻ ഫ്ലാറ്റ് റോഡ്സിൽ നല്ല സേഫായ സ്ഥലത്ത് മാത്രം ഞാൻ പാർക്ക് ചെയ്യുള്ളൂ. അപ്പം ഞാനും വലിയ എക്സ്പേർട്ട് അല്ല പാർക്കിങ്ങിന്. പിന്നെ റിവേഴ്സിങ്ങിന് നമ്മൾ പറയാന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ റിവേഴ്സിങ്ങിൽ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റിയറിംഗ് സ്റ്റഡി ആണോ നോക്കുക. റിയർ വ്യൂ മിറേഴ്സ്, രണ്ട് സൈഡ് വ്യൂ മിറേഴ്സ് ഒക്കെ ക്ലിയർ ആണോ നോക്കുക. നിങ്ങൾക്ക് റോഡ് കാണുന്നുണ്ടോ, അപ്പുറത്തപ്പുറത്ത് വണ്ടി വരുന്നത് കാണാൻ പറ്റുമോ എന്ന് ക്ലിയറായി നോക്കുക. പിന്നെ അതായത് റിവേഴ്സ് എടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കരുത്, ക്ലച്ച് ആൻഡ് ബ്രേക്ക് മാത്രം കൊടുക്കുക. ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ച് സ്ലോ ആയിട്ട് റിലീസ് ചെയ്താൽ വണ്ടി മൂവ് ആവും. അപ്പോൾ അത് എളുപ്പമാണ്, അത് വലിയ കഷ്ടമൊന്നുമില്ല. നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് ഞാൻ പറഞ്ഞില്ലേ, ഹാഫ് ക്ലച്ചിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്ലോ ആയിട്ട് പോകുന്നു. അതേ ടെക്നിക്ക് തന്നെയാണ് റിവേഴ്സിലും, സ്ലോ ആയിട്ട് വണ്ടി മൂവ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ സ്റ്റിയറിങ്ങും അതേ തന്നെയാണ്. ഇപ്പം നമ്മൾ റൈറ്റിലോട്ട് പുള്ള് ചെയ്ത്, അത് ഇങ്ങനെ വണ്ടി വന്നിട്ട് ഇങ്ങനോട്ട് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിൽ പോകുന്ന റൈറ്റല്ലേ, അതേ തന്നെയാണ് ബാക്കിൽ കൂടെ നോക്കുമ്പോഴും. നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിലും റൈറ്റിൽ തന്നെയാണ് പോവുക, അങ്ങനെ തോന്നുന്നു. അത് നിങ്ങൾ എന്തായാലും ചെക്ക്, സ്റ്റിയറിംഗ് എനിക്കത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ റിവേഴ്സ് ചെയ്യലുണ്ട്, പക്ഷെ എന്നാലും എനിക്കത് പറഞ്ഞു തരാൻ അറിയുന്നില്ല. അപ്പോൾ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ കൺട്രോൾ ചെയ്താൽ വരുന്നൊരു കാര്യം മാത്രമാണ്. അതിപ്പം എനിക്ക് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയാലും അവരടുത്തിരുന്നിട്ട് സ്റ്റിയറിങ്ങിനെ പിടിച്ച് വലിക്കുന്നേ ഉള്ളൂ. നമ്മളുടെ കയ്യിൽ കൺട്രോൾ എപ്പോഴും വേണം. അപ്പോൾ റിവേഴ്സിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ, വേറെ വലിയ ആനക്കാര്യമൊന്നുമല്ല. ഞാൻ റിവേഴ്സ് ചെയ്ത് കാണിക്കാം. അതായത് ഇപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരുന്ന എന്താ വെച്ചാൽ, ഞാൻ പാർക്ക് ചെയ്തിട്ട് റിവേഴ്സ് ചെയ്തിട്ട് വണ്ടി ഞാനൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നു. അപ്പോൾ അത് സംഭവം അത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊന്നുമല്ല. ഞാൻ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തിരുന്നെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ എനിക്ക് ഇനി ഡ്രൈവിങ്ങിൽ ഇനി എന്താണ് എന്നുള്ളത് എനിക്കറിയുന്നില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതിൽ ഞാൻ ആക്സിലേറ്റർ ഒട്ടും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഹാഫ് ക്ലച്ചിൽ മാത്രം ഞാൻ മൂവ് ചെയ്യുന്നു. ആൻഡ് ആ സൈഡും ഈ സൈഡും നമ്മൾ നോക്കുക. ഇത് ഓൺലി നമ്മൾ ക്യാമറ ഉണ്ടെങ്കിൽ അതിൽ കൂടെയും, അല്ലെങ്കിൽ രണ്ട് മിറർ ആൻഡ് ബാക്ക് റിയർ വ്യൂ മിറർ ആൻഡ് സൈഡ് വ്യൂ മിറേഴ്സിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് അറിയാം. അല്ലാതെ ബാക്കിൽ മേ ബി ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അസിസ്റ്റ് ചെയ്യും, പക്ഷെ എന്നാലും നോക്കി. ഇപ്പം ഞാൻ ഈ ഫ്ലവറിൻ്റെ അവിടെ, ഈ ഒരു ചെടീൻ്റെ അവിടെ കണ്ടു, അത്ര ക്ലോസ് ആയിട്ട് വന്ന് അത് അത്രയേ ഉള്ളൂ. നമ്മൾ ആ കണ്ണാടി കൂടെ നോക്കിയാൽ തന്നെ മതി, ഈസിയാണ്.
ഒരിക്കലും ആക്സിലേറ്റർ കൊടുക്കരുത്. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നമ്മളുടെ കൺട്രോളിൽ നിന്ന് ചിലപ്പോൾ മിസ്സായെന്ന് വരും, പെട്ടെന്ന് ബ്രേക്ക് പിടിക്കണം അങ്ങനെയൊക്കെ ആകും. അപ്പോൾ മിസ്സായെന്ന് വരും, അതുമാത്രം സൂക്ഷിച്ച് ചെയ്യാം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു, താങ്ക് യു, താങ്ക് യു ഫോർ സപ്പോർട്ടിങ് മീ. ഈ ഒരു സീരീസിൽ സത്യമായിട്ടും എനിക്ക് നിറയെ ഫ്രണ്ട്സ് കിട്ടി, ആൻഡ് നല്ലൊരു പോസിറ്റീവാണ്. എനിക്ക് യൂട്യൂബിൽ മുന്നോട്ട് പോകണം എന്നൊരു എന്താ പറയുള്ള ഒരു എൻകറേജ്മെൻറ്റ് തന്നത് ഈ ഒരു സീരീസാണ്. ഒരുപാട് താങ്ക് യു. വേറെ ഒന്നുമില്ല, അപ്പോൾ മറ്റൊരു വ്ളോഗുമായി വീണ്ടും വരാം. എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ തിങ്ക് ചെയ്തിട്ട് മറ്റൊരു വ്ളോഗ്സുമായിട്ട് വീണ്ടും വരാം. ഡെഫിനറ്റ് ആയിട്ടും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. വേറെ ഒന്നുമില്ല, ബൈ.